നമസ്കാരം. ആസ്ട്രോക്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ അടുത്തിടെയായിട്ട് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങൾ, പ്രത്യേകമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ, സ്ത്രീകൾ തങ്ങളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറത്തിലുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്. ചാലഞ്ച് അക്സെപ്റ്റഡ്, വുമൻ ഫോർ വുമൻ, സപ്പോർട്ടിംഗ് വുമൻ എന്നീ ഹാഷ്ടാഗുകളിലാണ് ഈ ഫോട്ടോകളെല്ലാം തന്നെ പ്രചരിക്കുന്നത്. മിക്കവരും ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കുന്നുണ്ട്. സ്ത്രീകൾ തന്നെ വളരെ വ്യാപകമായിട്ട് ഈ ഒരു ചാലഞ്ച് ഏറ്റെടുക്കുന്നുണ്ട്. അവർ തങ്ങളുടെ ചിത്രം പോസ്റ്റ് ചെയ്യുന്നുണ്ട്, തങ്ങളുടെ സുഹൃത്തുക്കളെ ചാലഞ്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ പലർക്കും എവിടെയാണ് ഇതിൻ്റെ ആരംഭം എന്നതിനെ പറ്റിയോ, അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിലുള്ള കഥകൾ എന്നതിനെ പറ്റിയോ വ്യക്തമായ ധാരണകളില്ല. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ആസ്ട്രോക്സിൽ നമ്മൾ ചർച്ച ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. സിനിമാ നടിമാരുൾപ്പെടെ ഈ ഒരു ചാലഞ്ച് ഏറ്റെടുത്തതോടുകൂടിയാണ് ഇതിന് വൻ ജനപ്രീതി ലഭ്യമായത്. പലർക്കും ഇതിന്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് അറിയില്ല. പല കാരണങ്ങളും അതിന്റെ പേരിൽ പറയുന്നുമുണ്ട്. ഒന്നാമതായിട്ട് പറയുന്നത്, തുർക്കിയിലെ ഫെമിസൈഡുകൾക്കെതിരായുള്ള ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്നാണ്. എന്താണ് ഫെമിസൈഡ് എന്ന് പറഞ്ഞാൽ? വ്യാപകമായിട്ട് സ്ത്രീകളെ വധിക്കുന്നതിനെയാണ് ഫെമിസൈഡ് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം 2019 മാത്രം തുർക്കിയിൽ 474 സ്ത്രീകൾ വധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഇത് മാത്രമല്ല, അവർ പലതരം ശാരീരികപരമായ, ലൈംഗികപരമായിട്ടുള്ള അബ്യൂസുകൾക്ക് വിധേയരാകുന്നുണ്ട്, അതിക്രമങ്ങൾക്ക് വിധേയരാകുന്നുണ്ട്. മറ്റൊരു കണക്ക് സൂചിപ്പിക്കുന്നത് 15-നും 60-നും ഇടയിൽ പ്രായമുള്ള 42% തുർക്കിഷ് വനിതകളും അവരുടെ വീട്ടിലെ പുരുഷന്മാരാൽ ഇത്തരത്തിൽ അതിക്രമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നതാണ്. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരായ ഒരു രോഷപ്രകടനം എന്ന നിലയ്ക്കാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ചാലഞ്ച് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ? അവർ പറയുന്നു, എന്നും രാവിലെ പത്രങ്ങളിലോ സാമൂഹിക മാധ്യമങ്ങളിലോ TVയിലോ തങ്ങൾ ഒരു സ്ത്രീയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇത്തരത്തിൽ വധിക്കപ്പെട്ടു എന്ന പേരിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് അടുത്തത് തങ്ങളാകാം എന്ന നിലയ്ക്കാണ് വിമൻ ഫോർ വുമൺ, വുമൺ സപ്പോർട്ടിംഗ് വുമൺ എന്ന ഹാഷ്ടാഗോടുകൂടി അവർ തങ്ങളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം പോസ്റ്റ് ചെയ്യുകയും മറ്റൊരു സുഹൃത്തിനെ പോസ്റ്റ് ചെയ്യുവാനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതെന്ന്. ഈ അടുത്തിടെ പിനാർ ഗുൾതെക്കിൻ എന്ന തുർക്കിഷ് വനിത വധിക്കപ്പെടുകയുണ്ടായി. ജൂലൈ 16 മുഗ്ല പ്രൊവിൻസിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് പോകുവാൻ ബസ് കാത്തു നിൽക്കുകയായിരുന്ന പിനാർ ഗുൾതെക്കിൻ കാണാതാകുകയുണ്ടായി. ശേഷം ആഴ്ചകൾക്കിപ്പുറം അവരുടെ ശവശരീരം ലഭിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വളരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങൾ അലയടിച്ചതിന്റെ ഒരു ഫലം എന്നോണം പോലീസ് കേസെടുത്തു. പിനാർ ഗുൾതെക്കിന്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തു. എന്നാൽ പലപ്പോഴും അവിടുത്തെ നീതിപീഠമോ പോലീസോ ഇത്തരത്തിൽ കേസെടുക്കുവാൻ തയ്യാറല്ല. അങ്ങനെ കേസെടുത്താൽ തന്നെ ആ പ്രതികൾക്ക് അതിന് തക്ക ശിക്ഷകൾ ലഭിക്കുന്നത് വളരെ വിരളമാണ്. ഇതുതന്നെയാണ് നിർബാധം അവിടെ സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ, സ്ത്രീകളെ വധിക്കുന്നത് നിർബാധം തുടർന്നു പോകുന്നതിൻ്റെ ഒരു കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുമാത്രമല്ല, ഇസ്താൻബുൾ കൺവെൻഷൻ എന്ന തുർക്കിയിലെ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഡൊമസ്റ്റിക് അബ്യൂസ് ആയാലും സെക്ഷുവൽ വയലൻസ് ആയാലും എല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത്. ആ കൺവെൻഷനിൽ പല മാറ്റം വരുത്തുവാനായിട്ട് തുർക്കിയിലെ ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ കൂടിയുള്ള ഒരു രോഷപ്രകടനമായിട്ടാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചാലഞ്ച് നിലനിൽക്കുന്നത് എന്ന് ഒരു വിഭാഗം പറയുന്നു. മറുവിഭാഗം പറയുന്നത്, ഇത് US ഹൗസ് ഓഫ് റെപ്രസെന്റേറ്റീവിലെ അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസ് എന്ന വനിതാ റെപ്രസെന്റേറ്റീവിനെതിരെ ടെഡ് യോഹോ എന്ന മറ്റൊരു മെയിൽ റെപ്രസെന്റേറ്റീവ് ഫക്കിംഗ് ബിച്ച് എന്നൊരു വാക്കുപയോഗിച്ചുകൊണ്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വിഷയത്തിൽ സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള അപമാനങ്ങൾക്കെതിരെയുള്ള ഒരു പ്രചരണമായിട്ടാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളിലും സ്ത്രീത്വത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അവർ വെർബലായോ അല്ലെങ്കിൽ ശാരീരികപരമായോ നേരിടുന്ന അധിക്ഷേപങ്ങൾക്കെതിരായിട്ടുള്ളൊരു പ്രചരണം എന്ന നിലയ്ക്കാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളുടെ പോസ്റ്റ് ചെയ്യൽ സാമൂഹിക മാധ്യമങ്ങളിൽ കാണുന്നത്. എന്നാൽ മൂന്നാമതൊരു വിഭാഗം, ഹോളിവുഡ് ആക്ട്രസ് ആയിട്ടുള്ള സുസാൻ സൊറാൻഡ്രോൺ എന്ന് പറയുന്ന നടി, ബ്രയോണ ടെയ്ലർ എന്ന് പറയുന്ന ഒരു ആഫ്രോ അമേരിക്കൻ വനിത, ലൂയിസ്വിൽ മെട്രോ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പോലീസ് ഉദ്യോഗസ്ഥരാൽ കഴിഞ്ഞ മാർച്ചിൽ വെടിയേറ്റ് മരിച്ച ഒരു സംഭവം, അമേരിക്കയിലെ റേസിസ്റ്റ് വിഷയങ്ങളുമായി ചേർത്ത് വെക്കുന്ന ഒരു സംഭവത്തിൽ പ്രതികരിക്കുന്ന നിലയ്ക്കാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അവിടെ അപ്പോൾ ഒരു റേസിസ്റ്റ് അലോങ് വിത്ത് ഒരു ജെൻഡർ ഇഷ്യൂവിനെ അവിടെ മിക്സ് ചെയ്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിലൊരു വശം കൂടി ഈ ഒരു വിഷയത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ചാലഞ്ചുകളുടെ പ്രധാനമായിട്ടുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് ഒരാൾ ഇത് എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ചാലഞ്ച് നടത്തപ്പെടുന്നത് എന്നതിനെ പറ്റി കൃത്യമായിട്ട് ബോധവാനല്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ തങ്ങളുടെ ഒരു ചിത്രം ഇടുന്നു, ഒരു സുഹൃത്തിനെ അതിടുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഈ ഒരു ചാലഞ്ച് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നതിനെ പറ്റി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നവരിൽ ഭൂരിഭാഗവും അറിയുന്നില്ല എന്നത് വളരെ വലിയൊരു പോരായ്മയാണ്. ഇപ്പോൾ ഐസ് ബക്കറ്റ് ചാലഞ്ച് ആയാലും ബോട്ടിൽ ക്യാപ് ചാലഞ്ച് ആയാലും എല്ലാം പലതരം ഉദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചാലഞ്ചുകളായിരുന്നു. എന്നാൽ ഈ ഉദ്ദേശങ്ങൾ എത്ര പേർ അറിഞ്ഞു എന്നത് വളരെ വലിയ ചോദ്യമാണ്. അത്തരത്തിലുള്ള ഉദ്ദേശങ്ങൾ അറിയപ്പെടാതെ വെറും പ്രഹസനങ്ങളായി മാറുന്ന ചാലഞ്ചുകളാണ് ഇന്ന് നമ്മുടെ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതലും. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ത്രീകൾ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോഴും ഈ തുർക്കിയിലെയും അലക്സാൻഡ്രിയയുടെ കാര്യവും അല്ലെങ്കിൽ ബ്രയോണ ടൈലറിന്റെ കാര്യവും ഇവർ അറിയുന്നുണ്ടോ എന്നത് ഒരു വലിയ ചോദ്യമാണ്. അത്തരത്തിലുള്ള സന്ദേശങ്ങൾ കൂടി ഈ ഒരു ചിത്രങ്ങൾക്കൊപ്പം പങ്കുവെക്കുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ പ്രേരിപ്പിക്കുകയാണ്. ഇപ്പോൾ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരായിട്ടാണ് ഈ ഓരോ ചിത്രവും പ്രതിഫലിക്കുന്നത് എന്നത് നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ടതുണ്ട്, അടുത്ത ആളുകളിലേക്ക് അറിയിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു ആശയപ്രകടനത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് അറിയിക്കുന്നതിന് വേണ്ടി ആകട്ടെ ഓരോ ചിത്രവും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആസ്റ്റോക്സിന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.